നമസ്കാരം, ഷാഹുലാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിരിക്കുന്നത് ഷിമാനോയുടെ SLX MGL 70XG ബെയ്റ്റ് കാസ്റ്റിംഗ് റീലാണ്. SLX സീരിയലും 70XG നിങ്ങൾക്ക് അറിയാം, പവർ കൂടിയത്. MGL എന്ന് പറയുന്നത് സ്പൂളാണ്. MGL സ്പൂൾ എന്ന് പറയുമ്പോൾ വെയ്റ്റ്ലെസ് ആക്കിയിട്ട് സ്പീഡ് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്, ലോങ് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള റീലാണ് MGL. അതായത് 70XG എന്നുള്ളതിന് HGയും പിന്നെ DS-ഉം ഒക്കെ വരുന്നുണ്ട്, പല മോഡലിലും വരുന്നുണ്ട്. ഇപ്പം നമ്മളെ കയ്യിരിക്കുന്നത് 70XG ആണ്, 70XG ആണ് ഇപ്പം നമ്മളെ കയ്യിരിക്കുന്നത്. ബെയ്റ്റ് കാസ്റ്റിംഗ് റീലാണ്. ഇതിൻ്റെ റേറ്റ് ആദ്യം പറ 650 AED ആണ്. 650 UAE ദിർഹംസ് ആണ്. UAE ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. UAE to UAE പുറത്തേക്ക് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ UAE ഉള്ളവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. ഗിയർ റാഷ് വരുന്നത് 8. ഇതാണ് ഡീറ്റെയിൽ. ഗിയർ റാഷോ 8.2:1 ആണ് ഗിയർ റാഷോ. ഡ്രാഗ് 12 LB, ഏകദേശം 5.5 kg ഡ്രാഗ് സിസ്റ്റം. 200 ഗ്രാം വെയ്റ്റും, 200 ഗ്രാം വെയ്റ്റ്. 5 ബോൾ ബെയറിങ് ആൻഡ് 82 സെന്റിയിൽ 32 ഇഞ്ചിൻ്റെ റിട്രീവ് ചെയ്യുന്ന സ്പീഡ് എന്ന് പറയുന്നത്. പിന്നെ മോണോ ലൈനും ആൻഡ് ബ്രൈഡ് ലൈനും ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലൈൻ, എത്ര ലൈൻ കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് മെയിനായിട്ട് സ്പീഡ് കാസ്റ്റിങ്ങിന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ലൈറ്റ് ആൻഡ് അൾട്രാ ലൈറ്റ് ലൂറ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള റീൽ എന്ന് പറഞ്ഞിട്ടാണ് ഷിമാനോ ഇപ്പം ഇത് ഇറക്കിയിട്ടുള്ളത്. ഇത് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ റീലിൻ്റെ ഉള്ളിൽ വരുന്നത് ഒരു ഓയിലാണ്. ഓയിൽ പറഞ്ഞാൽ നമ്മളെ റീൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വീക്കിലി ആയിട്ടോ മന്ത്ലി ഒക്കെ ആയിട്ട് നമ്മൾ ഓയിൽ കൊടുക്കണം. ഹാൻഡിലിൻ്റെ നോബിൽ അല്ലെങ്കിൽ ഈ സൈഡിലൊക്കെ ആയിട്ട് ഓയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാറ്റലോഗാണ്. കാറ്റലോഗിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മൾ റീൽ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതാണ് റീല്. ഇതണ്ട SLX ആൻഡ് MGL ഒക്കെ പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടുണ്ട് അവർ സീരിയലിൽ. പിന്നെ 70XG ഷിമാനോ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് വരുന്നത് മലേഷ്യ, മെയ്ഡ് ഇൻ മലേഷ്യയാണ് ഇത് വരുന്നത് ഷിമാനോ. ഇത്രയുള്ളതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് മലേഷ്യ 70X എന്നുള്ളൊരു എംബ്ലം അടിയിൽ കൊടുത്തിട്ടുണ്ട് അവർ. ഇതാണ് റീല്. അപ്പോൾ റീല് യൂസ് ചെയ്യുമ്പോൾ നല്ല കയ്യിൽ പിടിച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, അത് പതുക്കെ നനങ്ങുമ്പോഴത്തിന് ഡ്രാഗ് സ്പൂൾ റിട്രീവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കണ്ടോ, ഒരു ചെറിയൊരു തിരിയൽ തന്നെ നല്ല ഫാസ്റ്റായിട്ട് ഏകദേശം നല്ല സ്പീഡായിട്ട് കറങ്ങുന്നുണ്ട്. റീല് വെയിറ്റും തന്നെ നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഇതാണ് കൊടുക്കുന്നത്. സ്പൂളും കാര്യങ്ങളൊക്കെ വെയിറ്റ്ലെസ് ആയിട്ട് തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ ബ്രേക്കിംഗ് സിസ്റ്റം ഇതാണ്, ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത് ബ്രേക്കിംഗ് സിസ്റ്റം. നമ്മൾ ഏകദേശം ലോർ കാസ്റ്റിങ്ങിന് 4-ലോ 3-ലൊക്കെ ആയിട്ടാണ് നമ്മൾ ഏകദേശം ആളുകളൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു എംബ്ലം കൊടുക്കുന്നത് ഗിയർ റാഷോൻ്റെ ഒരു എംബ്ലം 8.2 എന്നുള്ളൊരു ഇത് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഷിമാനോ റീൽ എന്ന് പറയുന്നത്. ഓപ്പണിങ് ഇവിടെയാണ്. ഇതാണ് ഒരു സാധാ റീലുകളുടെ മാതിരി, ലോക്കൽ റീലിൻ്റെ മാതിരി സ്പ്രിംഗ് സിസ്റ്റമൊക്കെയാണ് അവർ കൊടുക്കുന്നത്. ഓപ്പൺ ആക്കുമ്പോൾ കണ്ടോ, ഇത് പൊങ്ങിയിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്പൂൾ എന്ന് പറഞ്ഞത്. സ്പൂളിനൊക്കെ നമ്മൾക്ക് ബാക്കിയുള്ള ബെയ്റ്റ് കാസ്റ്റിംഗ് റീലിനെ അപേക്ഷിച്ചത് വളരെ വെയിറ്റ് കുറവായിട്ട് തന്നെയാണ് നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അതിനറിയാൻ കഴിയുന്നത്. ഇതാണ് ഇതിൻ്റെ റീൽ എന്ന് പറയുന്നത്. ഇതാണ് ഷിമാനോ SLX 70XG. XG എന്ന് പറയുന്നത് പിന്നെ HG ഉണ്ട്, പിന്നെ DS ഉണ്ട്. പിന്നെ അങ്ങനെ 2-3 മോഡൽ ഇവരെ സീരീസിൽ ഇറക്കുന്നുണ്ട് ഇവർ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ ഇത് തന്നെയാണ്, വെയിറ്റ്ലെസ് ആണ് കൂടുതൽ. പിന്നെ ഫാസ്റ്റായിട്ട് കാസ്റ്റിംഗ് റിട്രീവ് ഏറ്റവും നല്ല സ്പീഡായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് റേറ്റ് ഏകദേശം AED 650 UAE നിലവിലുള്ള പ്രൈസ്.
നോക്കാം. പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കും. നമ്മളെ വാട്സാപ്പ് നമ്പർ അല്ലെങ്കിൽ ഇത് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. യു എ ടു യു എ നമ്മൾ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. പുറത്തുള്ളത് നമുക്ക് അവൈലബിൾ അല്ല, ഇപ്പോൾ പുറത്തേക്ക് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ എന്തായാലും ഷിമാനോയുടെ ഈ റീൽ എന്ന് പറയുന്നത് ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് നല്ല ഹെവി റീലുമാണ് കേട്ടോ. ഇത് കയ്യിൽ പിടിച്ച് നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയും സ്പീഡായിട്ട് കറങ്ങുന്നതും. പിന്നെ ഇത് അഡ്ജസ്റ്റ്, ഇത് ഞാൻ പറഞ്ഞത് ബ്രേക്കിംഗ് സിസ്റ്റം ഇവിടെ വരുന്നത്. ഇതാണ് ഷിമാനോയുടെ SLX റീല് MGL. അപ്പോൾ നമ്മുടെ അടുത്ത് വെയിറ്റ് കാസ്റ്റിങ്ങിൻ്റെ ഒരു ലോ പ്രൈസ് റീല് നിലവിലുണ്ട്, 100 ദിർഹംസിനുണ്ട്. പിന്നെ സുറിനോയുടെ ഒരു വെയിറ്റ് കാസ്റ്റിംഗ് റീൽ ഇരിക്കുന്നുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വെയിറ്റ് കാസ്റ്റിങ്ങിൻ്റെ സുറിനോയുടെ നല്ല അടിപൊളി റീലാണ്, കുഴപ്പമില്ല. ഏകദേശം 250 ആ റേഞ്ചിലൊക്കെ വരുന്ന റേറ്റിലാണ് സുറിനോയ ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതിൽ ചെയ്യുന്നുണ്ട്. ലോ പ്രൈസിൻ്റെത് ചെയ്യുന്നുണ്ട്, പിന്നെ സുറിനോയുടെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുള്ളൂ ഷിമാനോയുടെ SLX കുറിച്ച് പറയാനുള്ളത്. നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരേക്കും ബൈ.